എല്ലാവർക്കും രശ്മീസ് വ്ലോഗിലെ ഇടുക്കി വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ഇടുക്കി ചെറുതോണി ഡാമിലേക്ക് നമുക്കൊരു യാത്ര നടത്താമെന്ന്. പക്ഷേ ഇന്നലെ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു, പല സെക്യൂരിറ്റി ഇഷ്യൂസ് കാരണം. ഇന്ന് ഞങ്ങളവിടെ ചെന്നപ്പോഴാണ് ആ സത്യം മനസ്സിലാക്കിയത്. കാരണം അവിടേക്ക് മൊബൈൽ ഫോൺ പോലും കടത്താൻ പാടില്ല. ചെറുതോണിയിലേക്കാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. ഇടുക്കി ഡാമിലേക്കുള്ള ഒരു ആർച്ച് ഡാമിലേക്കുള്ള എൻട്രൻസ് ഒക്കെ ചെറുതോണിയിൽ നിന്നാണ്. അവിടെ നിന്ന് പക്ഷേ നമുക്ക് അവിടെ ഒരു കംപ്ലീറ്റ് ചെക്കിംഗ് ഉണ്ട്. നമ്മുടെ കയ്യിൽ ഒരു ഇലക്ട്രോണിക് ഡിവൈസും പാടില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്നിട്ടുള്ള ഒരു വ്യൂ നിങ്ങൾക്ക് കൊണ്ടുതരാൻ എനിക്കെന്നല്ല ആർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അവിടെ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോകുന്നു. അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷനാണ് കാൽവറി മൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട് എന്നുള്ളത്. ഇത് ഇപ്പം എൻ്റെ പിന്നിൽ കാണുന്നതാണ് ഇടുക്കി റിസർവോയർ, ആ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്ന സ്ഥലം. ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ, ആ ഇടുക്കിയുടെ ഒരു വ്യൂ കിട്ടുന്ന സ്ഥലമാണ് ഈ കാൽവറി മൗണ്ട്. നേരത്തെ ചെറുതോണിയിലെത്തിയിട്ട് അവിടെ നിന്ന് ബാറ്ററി കാറിലൂടെ ഞങ്ങൾ ഇടുക്കി ഡാമിൻ്റെ മുകളിലൂടെയൊക്കെ യാത്ര ചെയ്തു. ആർച്ച് ഡാം കണ്ടു, കുറവൻ കുറത്തിമല, ചെറുതോണി ഷട്ടർ, അതുപോലെ വൈശാലി സിനിമയുടെ കുറച്ച് പോർഷൻസ് ഷൂട്ട് ചെയ്തിട്ടുള്ള ഇന്ദ്രനീലിമയോലം എന്ന് തുടങ്ങുന്ന പാട്ടൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള വൈശാലി ഗുഹ, ഇതൊക്കെ കണ്ടു. പക്ഷെ ഇത്രയും ഭംഗിയുണ്ടെന്ന് അവിടെ നിന്നിപ്പോൾ തോന്നിയില്ല. കുറേ ജനറോളജി കിട്ടിയെന്ന് മാത്രം. ഈ ഇടുക്കി ഡാമിൻ്റെ ഫുൾ ഭംഗി അറിയാൻ പറ്റുന്ന സ്ഥലമാണ് ഈ കാൽവറി മൗണ്ട്. ഇതിനെ കേരളത്തിൻ്റെ കാശ്മീർ എന്നാണ് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായൊരു സ്ഥലമാണ് ഇടുക്കി. ടൗണിൽ നിന്ന് കുറച്ചും കൂടെയൊക്കെ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ഒരു ചെറിയൊരു സിറ്റി. വീണ്ടും ഇടുക്കിയിലെല്ലാം സിറ്റി എന്നാണ് പറയുക. കട്ടപ്പന സിറ്റി, അടിമാലി സിറ്റി, അങ്ങനെ നമ്മൾ സിറ്റി എന്നാണ് ഇടുക്കിയിലെ സ്ഥലങ്ങളൊക്കെ ഇവർ ചേർത്ത് വിളിക്കുക. അപ്പോൾ അതുപോലെ ചെറിയ സിറ്റിയിൽ ഒന്ന് കുറച്ച് മുകളിലോട്ട് കയറണം. അപ്പോൾ കുറച്ച് ദൂരം വരെ വണ്ടി നല്ല സ്മൂത്തായിട്ട് വരും. അവിടെ നിന്നും വണ്ടി അറ്റം വരെ എത്തും. പക്ഷേ എന്നാലും നമ്മൾ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം. കുറച്ച് നല്ല വണ്ടിയാണെങ്കിൽ സുഖമായിട്ട് ഏറ്റവും മുകളിലേക്ക് വരെ കയറി എത്തും. ഞങ്ങളുടെ വണ്ടി പകുതി വഴിയോ എത്തിയുള്ളൂ. അവിടെ നിന്ന് നമ്മൾ കയറി ഏകദേശം ഒരു 1/4 കിലോമീറ്ററോളം നമ്മൾ കയറിയിട്ടാണ് ഈ ഒരു വ്യൂവിലേക്ക് എത്തിയിരിക്കുന്നത്. ഇടുക്കിയിലേക്ക് വരുന്നവർ ഒരു കാരണവശാലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു വ്യൂ ആണ് ഈ കാൽവറി മൗണ്ട്. ഇവിടെ ട്രെക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഇവർ ഏർപ്പാടാക്കി തരും. അതുപോലെ തൊട്ടപ്പുറത്തുള്ള കുന്നിലേക്ക് നമുക്ക് നോക്കുമ്പോൾ ഒരു പള്ളി കാണാം, ഒരു തീർത്ഥാടന കേന്ദ്രം പോലെ. പക്ഷെ താഴോട്ട് ഇറങ്ങരുതെന്ന് സ്ട്രിക്റ്റ് ഓർഡർ ഉണ്ട്. എങ്ങാനും വഴിക്ക് പോയ എൻ്റെ മാഷേ എവിടെ പോയി കിടക്കാമെന്ന് ഊഹിക്കാലോ. അങ്ങനെ കാൽവറി മൗണ്ടിൽ നിന്നുള്ള ആ കാഴ്ചയും കൂടെ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇനി മടക്ക യാത്രയാണ്. പോകുന്ന വഴിക്ക് ഒരു സ്ഥലം കൂടെ എൻ്റെ ലിസ്റ്റിലുണ്ട്. അവിടെ എത്തി മര്യാദയ്ക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റുകയാണെങ്കിൽ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്താനായിട്ടാണ് എൻ്റെ പ്ലാൻ. സ്ഥലം ഏതാണെന്ന് തൽക്കാലം പറയില്ല, ഒരു സസ്പെൻസ് ആയിട്ട് ഇരിക്കട്ടെ. നമ്മുടെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നൊരു സ്ഥലമാണ്, അതാണ് ക്ലൂ. വാവ്, ഈ ഒരു കാഴ്ച കണ്ടോ നിങ്ങൾ? ആക്ച്വലി ഈ ഒരു സ്ഥലമല്ല നിങ്ങൾക്ക് സസ്പെൻസ് ആയിട്ട് ഞാൻ വെച്ചിരുന്നത്. ഇത് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇടുക്കി ഡാമിൻ്റെ ഒരു വ്യൂ കിട്ടിയതാണ്. ഇത് മെയിൻ റോഡാണ്. നമ്മൾ ആക്ച്വലി ഇടുക്കി ഡാമിൻ്റെ മുകളിൽ കയറി കഴിയുമ്പോൾ ഇതിൻ്റെ ഷേപ്പ് ആർച്ചാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കുറച്ച് സമയം പിടിക്കും നമ്മുടെ തലയിൽ കയറാൻ. പക്ഷേ ഈ റോഡ് സൈഡിൽ നിന്ന് ഇതിങ്ങനെ നോക്കുമ്പോൾ കറക്റ്റ് നമുക്ക് ആ ഷേപ്പ് മനസ്സിലാവും, കറക്റ്റ് അത് ആർച്ചാണ് എന്നുള്ളത്. അതുപോലെ ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ ഇപ്പം ഈ ഒരു ഗ്രൗണ്ടും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സിനിമ ഓർമ്മ വരുന്നുണ്ടോ? യെസ്, മഹേഷിൻ്റെ പ്രതികാരത്തിൻ്റെ ഒരു ക്ലൈമാക്സ് സീനില്ല, ആ ഇടി സീൻ, അത് ഷൂട്ട് ചെയ്ത ഗ്രൗണ്ടിൽ നിന്നിട്ടാണ് ഞാൻ ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മനോഹരമായ കാഴ്ച, സന്തോഷമായി, മനസ്സ് നിറഞ്ഞു. അപ്പോൾ നമ്മൾ സസ്പെൻസ് ആയിട്ട് നിർത്തിയിരുന്ന ആ സ്ഥലത്തേക്കാണ് ഇനി പോകുന്നത്. ഞാൻ നേരത്തെ ക്ലൂ പറഞ്ഞിരുന്നു, വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നു എന്ന്. അപ്പോൾ തന്നെ എല്ലാവരും ഊഹിച്ചിട്ടുണ്ടാവും 2018 പ്രളയമാണ് വിഷയമെന്ന്. അതെ, പ്രളയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇത് കണ്ട, ഇപ്പോഴും ഇവിടെ റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്, ആ പ്രളയത്തിൻ്റെ ബാക്കി എന്നോണം. ഇതാ അങ്ങനെ നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ചെറിയ ചപ്പാത്ത് എന്ന് പറയുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് അങ്ങനെയാണ്, ചെറിയ ചപ്പാത്ത്. ഈ ചെറുതോണി ഡാം തുറക്കുമ്പോൾ വെള്ളം ഒഴുകി പോകുന്ന വഴി, അതിൻ്റെ അവിടെയുള്ളൊരു പാലം,
ഈ പാലം 2018 വരെ ഇടുക്കിക്കാർക്ക് മാത്രം അറിയാവുന്നൊരു പാലമായിരുന്നു, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഗവേഷണം നടത്തുന്ന ആൾക്കാർക്ക് അറിയാവുന്നത്. പക്ഷേ 2018 പ്രളയം, അല്ലെങ്കിൽ ആ ചെറുതോണി ഡാം, ഇടുക്കി ഡാം തുറക്കുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു മൊമെൻറ്റ്, ആ ഒരു പാലത്തിലൂടെ രക്ഷാപ്രവർത്തകൻ ഒരു കുട്ടിയെ എടുത്ത് ഓടുന്ന ആ കാഴ്ച, അതൊരു മലയാളിയുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോവില്ല. ആ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് നമ്മൾ ഇടുക്കി ഡാമിൽ നിന്ന് കാൽവറി മൗണ്ടിലേക്ക് പോകുന്ന വഴിക്കിടയ്ക്കാണ് ഈ ഒരു ചപ്പാത്ത്, ചെറിയ ചപ്പാത്ത് എന്ന് പറയുന്ന ഈ ഒരു പാലം. ഇതിൻ്റെ താഴെ ചെറുതോണി പുഴയാണ്. അതിലേക്കാണ് ഇടുക്കി ഡാമിൽ നിന്ന് വെള്ളം തുറക്കുമ്പോൾ ഇതിലൂടെയാണ് ഒഴുകി പോകുന്നത്. ഇന്ന് ഈ പുഴയുടെ കിടപ്പും അന്ന് ആ പ്രളയത്തിൻ്റെ സമയത്ത് ആ വെള്ളം തുറന്നു വിട്ടപ്പോൾ ഉള്ള ഒരു ഒഴുക്കും കൂടി കമ്പയർ ചെയ്യാനേ പറ്റില്ല അല്ലേ. ഇന്ന് എത്ര പാവമായിട്ടാണ് കിടക്കുന്നത്. അവിടെ ഇവിടെയും കുറച്ചിങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട് എന്ന് മാത്രം. അതിൽ ആൾക്കാർ കുളിക്കുന്നു നനയ്ക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അന്നത്തെ ആ കാഴ്ച നമുക്ക് ആലോചിക്കാനേ വയ്യ. ചുറ്റുപാടുമുള്ള എല്ലാത്തിനെയും തകർത്തിട്ടാണ് വെള്ളം പോയിരുന്നത്. എന്തൊക്കെ തന്നെയാണെങ്കിലും മനോഹരമായ കാഴ്ചയാണ് ഇടുക്കി നമുക്ക് തരുന്നത്. ഇപ്പോൾ നമ്മളുടെ പാട്ടിലൊക്കെ പറയുന്ന പോലെ ഇടുക്കി മിടുക്കിയും സുന്ദരിയാണെന്നുള്ളത് നമുക്ക് ഓരോ വഴിയിൽ കൂടെ കടന്നു പോകുമ്പോഴും മനസ്സിലാവുന്നുണ്ട്. മനുഷ്യൻ്റെ കടന്നുകയറ്റങ്ങളാണ് പലപ്പോഴും ഈ പ്രകൃതിയുടെ സൗന്ദര്യത്തെ എടുത്തു കളയണേ എന്നുള്ളത് വിഷമത്തോടെയെങ്കിലും പറയാതെ വയ്യാട്ടോ. അപ്പോൾ ഇത്രയും കാഴ്ചകളുമായിട്ടാണ് ഈ ഒരു ഇടുക്കി വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ രശ്മീസ് വ്ളോഗിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ഹിയർ ബൈ സൈനിങ് ഓഫ് യുവർ രശ്മി. ടേക്ക് കെയർ, ബൈ.